Hello friends, welcome to my YouTube channel Haru and Tanu. തക്കാളിയും പരിപ്പും രസപ്പൊടിയും ഒന്നും ചേർക്കാതെ വളരെ സ്വാദിഷ്ടമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് ഒരു മിക്സിയിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അടുത്തതായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് അഥവാ ബ്ലാക്ക് പെപ്പർ ചേർക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു വാസനയാണ് കേട്ടോ. രസത്തിൻ്റെ നല്ലൊരു വാസന വരും. ഇതിൻ്റെ ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളിയും നമ്മളിനി ചേർക്കാൻ പോകുന്ന ചുവന്നുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ആദ്യമേ നമ്മൾ മല്ലിയുടെയും കുരുമുളകിൻ്റെയും ഒക്കെ ഒപ്പം ഇട്ട് അരച്ചാൽ അത് നല്ല ഫൈൻ പേസ്റ്റായി പോകും. അങ്ങനെ നമുക്ക് വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് 10 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് പൾസ് ചെയ്തെടുക്കാം. അതായത് അധികം ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ പൾസ് ചെയ്തെടുത്ത കൂട്ടാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് രസം തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഈ ഒരു കൂട്ട് നമുക്ക് രസം തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഒപ്പം നമുക്ക് 6 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കൂട്ട് അരച്ചെടുത്ത മിക്സിയിൽ ആ കൂട്ടിൻ്റെ കുറച്ചൊക്കെ കാണില്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ആ മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് കലക്കി ഈ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ അരപ്പ് വേസ്റ്റാക്കി കളയണ്ട. ടോട്ടലായിട്ട് ഞാനിവിടെ 6 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമ്മൾ കുരുമുളക് മാത്രമാണ് ഇവിടെ ചേർത്തേക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള 3 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം കായം എന്നിവ നമുക്ക് ചേർക്കാം. കായത്തിൻ്റെ പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുടംപുളി 2 വലിയ കഷ്ണം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസ് ആയിട്ട് മുറിച്ച് രസത്തിൻ്റെ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏതൊരു കറിയിലും നമ്മൾ കുടംപുളി ഇങ്ങനെ ചെറിയ പീസസ് ആയിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ആ കറിയിലേക്ക് പുളി നന്നായിട്ട് ഇറങ്ങാനായിട്ട് അത് സഹായിക്കും. പുളി കൂടി ചേർത്തിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. 5 മിനിറ്റ് നമ്മുടെ രസം നന്നായിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ നമുക്ക് ചോറിന് സെർവ് ചെയ്യാവുന്നതാണ്. ചോറിന് മാത്രമല്ല കേട്ടോ, ഇത് വെറുതെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. പനി, ജലദോഷം എന്നിവയൊക്കെയുള്ള സമയത്ത് നമ്മൾ ഈ രസമാണ് സാധാരണ കുടിക്കാറുള്ളത്. കുരുമുളകിൻ്റെ നല്ല ഒരു എരിവും കുടംപുളിയുടെ ഒരു പുളിയും ഒക്കെ ആയിട്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു രസമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് ഞങ്ങൾ പനിരസം എന്നാണ് പറയുന്നത്. പനിയൊക്കെ ഉള്ള സമയത്താണ് സാധാരണ വീട്ടിൽ ഇത് തയ്യാറാക്കാറുള്ളത്. രസം ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു റെസിപ്പിയാണ്. ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ രസം സെർവ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻസിൽ പറയണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. കീപ് വാച്ചിങ്. ഹരു ആൻഡ് തനു. ബൈ.